നമസ്കാരം. മോൺസൺ മാവുങ്കലിന്റെ നിരവധി സാമ്പത്തിക തട്ടിപ്പുകളാണ് ഇക്കഴിഞ്ഞ ആഴ്ചകളിലൊക്കെയും മാധ്യമങ്ങളിൽ പ്രധാന വാർത്തയായിരുന്നത്. എന്നാൽ ഇതിനു പുറമെ ചില നിർണായക വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതി മോൺസൺ മാവുങ്കൽ വീട്ടിലെ സ്വകാര്യ തിരുമൽ കേന്ദ്രത്തിൽ ഒളിക്യാമറ വെച്ചതായി മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. മോൺസനെതിരെ പീഡന പരാതി നൽകിയ പെൺകുട്ടിയാണ് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പലരും പരാതി നൽകാത്തത് ബ്ലാക്ക് മെയിലിംഗ് ഭയന്നിട്ടാണെന്നും പെൺകുട്ടി അന്വേഷണ സംഘത്തോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. തന്റെ ദൃശ്യങ്ങളും മോൺസൺ പകർത്തിയിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മോൺസൺ മാവുങ്കലിനെതിരെ ലഭിച്ച പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മകൾക്ക് ഉന്നത വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്ത് വീട്ടിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തെന്നാണ് മോൺസനെതിരെ കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ പറയുന്നത്. കലൂരിലെ രണ്ട് വീട്ടിൽ വെച്ച് നിരവധി വട്ടം പ്രതി പെൺകുട്ടിയെ ഉപദ്രവിച്ചു. പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ മകളെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിച്ചെന്ന് ഗുരുതര ആരോപണവും പരാതിക്കാർ ഉന്നയിച്ചിരുന്നു. നോർത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് സംഘം പെൺകുട്ടിയെ മോൺസന്റെ വീട്ടിലെത്തിച്ച് വിവരശേഖരണം നടത്തിയിരുന്നു. ഫോറൻസിക് സംഘം ഇവിടെ നിന്ന് ചില തെളിവുകളും ശേഖരിച്ചിരുന്നു. കേസിൽ ഉടൻ മോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. നിലവിൽ മോൺസൺ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ റിമാൻഡിൽ കഴിയുന്നതിനാൽ എറണാകുളം CJM കോടതിയുടെ അനുമതിയോടെയാകും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക. പിന്നീട് പ്രത്യേക പോക്സോ കോടതിയിലാകും തുടർ നടപടികൾ നടക്കുക. മോൺസന്റെ വീട്ടിലെ തിരുമൽ കേന്ദ്രത്തിൽ 8 ഒളിക്യാമറകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിലൂടെ ഉന്നത വ്യക്തികളുടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇക്കാര്യം പലർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ മോൺസന്റെ ഭീഷണിയും ഭയന്നാണ് പലരും പോലീസിൽ പരാതിപ്പെടാത്തതെന്നും തന്റെ ദൃശ്യങ്ങളും മോൺസൺ പകർത്തിയിട്ടുണ്ടെന്നും യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കലൂരിലെ രണ്ട് വീട്ടിൽ വെച്ച് നിരവധി തവണ മോൺസൺ പെൺകുട്ടിയെ ഉപദ്രവിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് ഗർഭിണിയായ മകളെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയതായും ആരോപണങ്ങളുണ്ട്. നോർത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ ശക്തമായ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പെൺകുട്ടിയുടെ മൊഴിയിൽ ചില ജീവനക്കാരൻ തന്നെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന് വെളിപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇവരെയും കേസിൽ പ്രതി ചേർക്കുമെന്നാണ് വിവരം. അതേസമയം മോൺസന്റെ തിരുമൽ കേന്ദ്രത്തിൽ നിന്ന് ഗർഭനിരോധന ഗുളികകൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത്തരത്തിൽ ഈ തട്ടിപ്പ് വീരം നടത്തിയത് വെറും തട്ടിപ്പുകൾ മാത്രമല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മോൺസൺ മാവുങ്കലിന്റെ സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഗുണ്ടാ നേതാവ് ഓംപ്രകാശിനെയും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. ഓംപ്രകാശിന്റെ കൊച്ചി മുളവുകാട് സ്റ്റേഷനിലെ കേസ് ഒതുക്കാൻ മോൺസൺ ഇടപെട്ടിരുന്നു. കൊച്ചിയിലെ ഒരു ACPയുടെ സഹായം മോൺസൺ വഴി ഗുണ്ടാ നേതാവ് തേടിയിരുന്നു. ഈ ബന്ധം ഉപയോഗിച്ച് പണം നൽകി കേസ് ഒതുക്കിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കേസ് ഒതുക്കാൻ മോൺസനെ ഉപയോഗിച്ചെന്ന് ഓംപ്രകാശ് സമ്മതിച്ചതായും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലീസിന് പണം നൽകിയിട്ടില്ലെന്നും കേസിൽ ജാമ്യം ലഭിച്ചതിനാൽ പണം നൽകേണ്ടി വന്നില്ലെന്നുമായിരുന്നു ഓംപ്രകാശ് നൽകിയ മൊഴിയിൽ പറയുന്നത്. DRDO വ്യാജരേഖ കേസിലും മോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അടുത്തയാഴ്ച മോൺസനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് മോൺസനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വെറും തട്ടിപ്പുകൾ മാത്രമല്ല ഇയാൾ നടത്തിയിരുന്നത്. സ്ത്രീകളെ പോലും ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഇത്തരത്തിലുള്ള തിരുമൽ കേന്ദ്രങ്ങൾ വഴി ചൂഷണം ചെയ്തിരുന്നതായുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.